ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ റൂട്ടർ ഉപയോഗിച്ച് ഷട്ടർ എങ്ങനെ വെട്ടാമെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് അതിനാവശ്യമായൊരു പലക എടുക്കുക. ഷട്ടർ വെട്ടാനുള്ള പലക റെഡി, ഇതെടുക്കുക. എന്നിട്ട് അതിൽ അതുപോലെ വരച്ചെടുക്കുക. നമുക്ക് എത്ര വീതിയിലാണോ വേണ്ടത് ആ വീതിക്ക് അതുപോലെ വരച്ചെടുക്കുക. വരച്ചെടുത്തതിൻ്റെ ശേഷം റൂട്ടറിൽ ഇങ്ങനെ ഒരു ബെഡ് സെറ്റ് ചെയ്യാം. ബെഡ് കാണുന്നതാണ്. ഇതുപോലൊരു പ്ലേറ്റ് സെറ്റ് ചെയ്യുക. ഇവിടെ ഒരു ചാനൽ വേണം, ഉള്ളിൽ ഒരു എൽ ഷേപ്പ് ചാനൽ. നമ്മളെ പഴയ ബെഡ് ഒഴിവാക്കിയിട്ട് വേണം പുതിയ ബെഡ് സെറ്റ് ചെയ്യാൻ. പുതിയ ബെഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് 8 mm ചാലെടുക്കണ ബിറ്റാണ്. ആ ബിറ്റ് ഇട്ടിട്ട് ചെരുവ് നമുക്ക് എത്രയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം ഈ ബെഡ് സെറ്റ് ചെയ്യാൻ. സാധാ നമ്മളെ എല്ലാം സ്ക്രൂ ഇട്ടാണ് ടൈറ്റ് ആക്കേണ്ടത്. എല്ലാം സ്ക്രൂ ഒക്കെ ടൈറ്റ് ആക്കിയിട്ട് ഇതിപ്പോൾ ഞാൻ വരച്ചിട്ടുള്ള 1:3 തോട് വെച്ചിട്ടാണ്. അപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ആ അളവിലാണ് ഇത് വരിക. അത് നമുക്ക് എത്ര വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്താൽ മതി. നമുക്ക് അടിച്ചു നോക്കാം. പലക നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നീങ്ങാതെ വെക്കാൻ നമ്മൾ പലക ഒന്ന് ഉറപ്പിച്ച് വെക്കണം. തൽക്കാലം ഞാൻ 2 ആണി അടിക്കുകയാണ്. നമ്മൾ നല്ലൊരു സ്റ്റാൻഡ് അടിച്ചിട്ട് വേണം ഇത് വെക്കാൻ. പലക നീങ്ങിപ്പോകും. ആണി അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കും വേണം. നമ്മൾ ആ റൂട്ടിൻ്റെ ബിറ്റിന് ആണി തട്ടാത്ത രീതിയിൽ ആണി താത്തി വെക്കണം. ഓക്കെ, ഇനി നമുക്ക് ഷട്ടർ അടിച്ചു നോക്കാം. നമ്മളെ ഷട്ടർ റെഡി ആയിട്ടുണ്ട്. ബാക്കി പണിഞ്ഞൊന്ന് സാൻഡർ അടിച്ചാൽ ഫിനിഷിങ് ആവും. ഷട്ടർ റെഡിയായി. സിമ്പിളാണ് സംഗതി. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈയും കാലൊക്കെ കേടും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.